കുട്ടികളിൽ കൂർക്കം വലി, വായ തുറന്ന് ഉറങ്ങുന്ന ശീലം, ചെവിയിൽ തുടർച്ചയായിട്ട് ഇൻഫെക്ഷൻ വരുന്ന, കേൾവി കുറവാവുന്ന, ചെവിൻ്റെ ഇൻഫെക്ഷൻസിനെ കൂടെ തന്നെ തൊണ്ടയിൽ തുടർച്ചയായിട്ട് ഇൻഫെക്ഷൻസ്, ഇതൊക്കെ മിക്കവാറും കുറേ കുട്ടികളിൽ കാണാറുണ്ട്. നമ്മളുടെ അടുത്ത് ഇങ്ങനെ കുട്ടികൾ എത്തുമ്പം നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യുന്നത് പറഞ്ഞാൽ മൂക്കിൻ്റെ ഉള്ളിൽ ഒരു എൻഡോസ്കോപ്പി, ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പി ചെയ്തിട്ട് മൂക്കിൻ്റെ ബാക്കിൽ അഡെനോയിഡ് പറഞ്ഞ ദശ ഉണ്ടോ അതൊന്ന് കൺഫേം ചെയ്യാറുണ്ട്. അതല്ലാതെ തന്നെ തൊണ്ടയുടെ ഉള്ളിൽ ടോൺസിൽസിൻ്റെ ഗ്രന്ഥി വീർത്തിരിക്കുന്നുണ്ടോ അതൊന്ന് നോക്കാറുണ്ട്. ചിലപ്പോൾ ഒക്കെ അഡെനോയിഡും ടോൺസിൽസിൻ്റെ സൈസ് കൂടിയിട്ട് അല്ലെങ്കിൽ തുടർച്ചയായിട്ട് അതിൽ ഇൻഫെക്ഷൻസ് വന്നിട്ട് ചെവിൻ്റെ കേൾവി കുറവാവാം. നമ്മൾ ഇതിന് ചെയ്യുന്നത് പറഞ്ഞാൽ ഫസ്റ്റ് എൻഡോസ്കോപ്പിക്കലി കൺഫേം ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടികളിന് ഒരു മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ഒരു 3-4 മാസം കുട്ടികളിന് തുടർച്ചയായിട്ട് മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊടുത്തിട്ട് ഈ ഒക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും കുട്ടികളിൽ വലിയൊരു വ്യത്യാസം കാണുന്നില്ലെങ്കിൽ നമ്മൾ ഇതിന് ഒരു സർജിക്കൽ ഓപ്ഷനാണ് കുട്ടികളിൽ കൊടുക്കുന്നത്. കോബ്ലേഷൻ അഡിനോ ടോൺസിലെക്ടോമിയാണ്. അഡിനോയിഡ് മാത്രം ബാധിച്ചിട്ടുണ്ടെങ്കിൽ കോബ്ലേഷൻ അഡിനോയിഡെക്ടോമി, ടോൺസിൽസ് അതിൻ്റെ കൂടെ ഇൻവോൾവ് ആണെങ്കിൽ കോബ്ലേഷൻ അഡിനോ ടോൺസിലെക്ടോമി ചെയ്യാറുണ്ട്. കോബ്ലേഷൻ അഡിനോ ടോൺസിൽ കഴിഞ്ഞ കുട്ടികളിൽ നമ്മൾ ബെറ്റർ റെസ്പോൺസും ബെറ്റർ ഹീലിംഗ് കാണാറുണ്ട്. അതല്ലാതെ തന്നെ അവരിന് പെട്ടെന്ന് ഒരു നോർമൽ ലൈഫിൽ എത്തിച്ചേരാനും പ്ലസ് ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ആവാനും സാധിക്കും.